പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നാട്ടിലെ പോലെ കാട്ടിലും ക്രിസ്മസ് കാലമണഞ്ഞു. ഒരു കഥ കേൾക്കാം. കാട്ടിലെ ക്രിസ്മസ് മാമാങ്കം. കാട്ടിലും ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്താൻ കൂട്ടുകാർ തീരുമാനിച്ചു. പിങ്കുമാൻ, ടുട്ടുമുയൽ, ചിക്കു അണ്ണാൻ, മിന്നിത്തത്ത, റൂബിക്കുയിൽ, പീക്കുമയിൽ എന്നിവർക്കൊപ്പം മിന്നാമിനുങ്ങുകളും പങ്കുചേർന്നു. നക്ഷത്ര ആകൃതിയിൽ കൂട്ടം ചേർന്ന് മിന്നാമിനുങ്ങുകൾ മുന്നിൽ പറക്കും. റൂബിയും മിന്നിയും ചേർന്ന് കരോൾ ഗാനങ്ങൾ പാടും. ചിക്കുവും ടുട്ടുവും താളം പിടിക്കും. പീക്കു, പിങ്കു എന്നിവർ നൃത്തം വയ്ക്കും. അങ്ങനെ അവർ ഓരോ മൃഗങ്ങളുടെയും അടുത്ത് ചെന്ന് ക്രിസ്മസ് ഗാനങ്ങൾ പാടി നൃത്തം വെച്ചു. ടുട്ടുവും ചിക്കുവും കൊട്ടുന്ന താളത്തിൽ പാട്ടുപാടി നൃത്തം വയ്ക്കുന്നത് കാണാൻ നല്ല രസമാണ്. ചെല്ലുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം പഴങ്ങളും തേനും കായ്കനികളും ഇഷ്ടം പോലെ കിട്ടും. ക്രിസ്മസിൻ്റെ തലേ ദിവസം ആവേശകരമായ കരോൾ ഗാനങ്ങൾ പാടി അവർ റോന്തു ചുറ്റി. അന്ന് ചിക്കു മാത്രം വന്നില്ല. ചിക്കുവിൻ്റെ കൂട്ടുകാരി ചിന്നു ഒരു പൊന്നോമനയെ സമ്മാനിക്കുന്നത് കാത്തിരിക്കുകയായിരുന്നു. ചിക്കു അർദ്ധരാത്രിയിലാണ് ചിന്നു ഓമന പൈതലിന് ജന്മം നൽകിയത്. പിറന്നു വീണ കുഞ്ഞിന് അനക്കമില്ല. ചിന്നു ഉറക്കെ നിലവിളിച്ചു. ചിക്കുവിനും സങ്കടമായി. ആ സമയത്താണ് കരോൾ ഗായക സംഘം അവിടെ വന്നത്. കൂട്ടുകാരന് കുഞ്ഞു പിറന്ന സന്തോഷത്തിൽ വിവരങ്ങളൊന്നും അറിയാത്ത അവർ ഉറക്കെ പാട്ടുപാടി നൃത്തം വെച്ചു. ഉണ്ണി പിറന്നേ പൊന്നുണ്ണി പിറന്നേ, ഉണ്ണി പിറന്നേ പൊന്നുണ്ണി പിറന്നേ, ആനന്ദ നൃത്തം ചവിട്ടിപ്പാടാം, ആരോമലുണ്ണിയെ വാഴ്ത്തിപ്പാടാം, വേഗം വരൂ നിങ്ങൾ കൂട്ടുകാരെ, ആരോമലുണ്ണിയെ വാഴ്ത്തിപ്പാടാൻ. അത്ഭുതമെന്ന് പറയട്ടെ, കൊട്ടും പാട്ടും മേളവും കേട്ട് കുഞ്ഞു കണ്ണു തുറന്നു. ചിക്കുവിനും ചിന്നുവിനും വലിയ സന്തോഷമായി. അവർ പൊന്നുമോനെ വാരിയെടുത്ത് ഉമ്മ നൽകി. ഉണ്ണിക്കുട്ടാ എന്ന് ഉറക്കെ വിളിച്ചു. കൂട്ടുകാർക്ക് മധുരമുള്ള പഴങ്ങളും കായ്കളും തിന്നാൻ കൊടുത്തു. മിന്നാമിനുങ്ങുകൾ കുഞ്ഞിനു ചുറ്റും വെളിച്ചം വിതറിക്കൊണ്ട് വട്ടമിട്ട് പറന്നു. നന്മയുള്ളവർക്ക് എന്നും നല്ലതേ വരൂ. അവർ ഒരുമിച്ചു പാടി. ഉണ്ണി പിറന്നേ പൊന്നുണ്ണി പിറന്നേ, ഉണ്ണി പിറന്നേ പൊന്നുണ്ണി പിറന്നേ.